ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കൂട്ടിലെ പുതിയൊരു അതിഥി കേട്ടോ. ആശാനിപ്പോൾ ഇറങ്ങി വന്നോളൂ. പക്ഷേ അവന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അവൻ്റെ ദേഹത്ത് തന്നെ അവൻ്റെ ഈ വേസ്റ്റ് കിളിക്കൂട്ടിലെ ചട്ടിക്കകത്തുള്ള വേസ്റ്റൊക്കെ ഉണ്ട്. അതെല്ലാം അതിൻ്റെ കാലയിലും വാലയിലും എല്ലാം സെറ്റായിട്ടിരിക്കുക. അതുകൊണ്ട് അവന് നടക്കാനോ പറക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ നമ്മൾ നേരെ അവനെ ക്ലീൻ ചെയ്തിട്ട് വേണം സാധാരണ കൂട്ടിലോട്ട് തിരിച്ചു വിടാൻ. ചില കിളികൾക്ക് മാത്രമേ ഇങ്ങനെ വരത്തുള്ളൂ. പക്ഷേ ഉമ്മാർ നല്ല കടി കണ്ടോ. അപ്പോൾ നമുക്ക് വരെ സെറ്റ് ചെയ്തിട്ട് റെഡിയാക്കിയിട്ട് തിരിച്ച് കൂട്ടിലോട്ട് വിടാം. നല്ല സൂക്ഷിച്ച് ഇതിങ്ങനെ വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് പയ്യെ ഒന്ന് കട്ട് ചെയ്ത് കളയുമോ, അല്ലെങ്കിൽ വെള്ളത്തിൽ വെച്ചിട്ട് കുതിർത്തിട്ട് കളയാണ് നോർമലി ഞാൻ ചെയ്യുന്നത്. ഭയങ്കരമായിട്ട് സൂക്ഷിച്ചാണ്. ഇവരുടെ കാലൊക്കെ ഭയങ്കര കട്ടി കുറവുള്ളതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ഇത് ചെയ്യുമ്പോൾ അവരുടെ കാല് അതിൻ്റെ കൂടെ കട്ടായി പോകാതെ സൂക്ഷിക്കണം. ഏകദേശം നമ്മളവനെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, നേരത്തെ ഉണ്ടായിരുന്ന കാലിലെ അഴുക്കൊക്കെ കുറച്ച് പോയിട്ടുണ്ട്. പിന്നെ വാലയിലും എല്ലാം അഴുക്കായിരുന്നു.